എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ കാണാൻ പോകുന്നത് ഒരു ഹെയർ കെയർ ടിപ്പാണ്. അതായത് താരം പോവാനും മുടി നന്നായിട്ട് വളരാനും അതേപോലെ തന്നെ മുടി നല്ല ഉള്ളുണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെ പറ്റുന്ന ഒരു ഹോം റെമഡിയാണ്. അപ്പോൾ ഇത് ഞാനൊരു ഒരു മാസമായിട്ട് ഞാനിത് പരീക്ഷിക്കുകയാണ്. അപ്പോൾ കുഴപ്പമില്ലാതെ നല്ല റിസൾട്ടുണ്ട്, താരനും പോയിട്ടുണ്ട്, പിന്നെ അതേപോലെ തന്നെ മുടിക്ക് നല്ലൊരു ഒരു ഉള്ളു വെച്ച നന്നായിട്ട് ഉള്ളു വെച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇത് ഒരു മാസമായിട്ട് ഞാൻ യൂസ് ചെയ്യണം. അപ്പോൾ അത് കാരണം നല്ല റിസൾട്ട് ഉള്ള കാരണം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എപ്പോഴും അറിയുന്ന പോലെ തന്നെ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എന്നെ അല്ലെങ്കിൽ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേര് സൗമ്യ. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ എന്നാലേ ഞാൻ എന്ത് പുതിയ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് വേപ്പിൻ്റെ ഇലയാണ്, അതായത് കക്കിയണ വേപ്പിൻ്റെ ഇല, നീം ലീഫ്. അപ്പോൾ അതൊരു നാലഞ്ച് തണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകി അതിൻ്റെ ഇല മാത്രം തനിയെ എടുത്തിട്ട് ഒരു പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കുകയാണ്. അത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുകയാണ്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം നമുക്ക്. അപ്പോൾ ഈ ഒരു ഗ്ലാസ് വെള്ളം ഉള്ളത് അത് കാൽ ഗ്ലാസ് ആവണം. അപ്പോൾ എന്നാലേ ആ വേപ്പിൻ്റെ നീം ലീഫിലുള്ള ആ സത്തൊക്കെ എല്ലാ വെള്ളത്തിലേക്ക് ഇറങ്ങുള്ളൂ. അപ്പോൾ ഞാനിത് സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. ഒരു നല്ല ഒരു ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കണം നമുക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചത് അത് കാൽ ഗ്ലാസ് ആവുന്നത് വരെ നന്നായിട്ടൊന്ന് വറ്റിച്ച് എടുക്കണം. ഇപ്പോൾ അതേ നന്നായിട്ട് വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചത് ഇപ്പോൾ ഒരുവിധം കാൽ ഗ്ലാസ് ആയിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ചൂടാറാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതേ ചൂടാറി. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇലയുടെ ആവശ്യമില്ല, കാരണം സത്തെല്ലാം ഇലയെന്ന് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് അരിച്ച് ആ വെള്ളം മാത്രം തനിയെ ഒരു ഗ്ലാസ്സിലേക്ക് നമ്മൾ എടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഒരു ചേരുവയും കൂടിയും നമുക്ക് ചേർക്കാനുണ്ട്. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ആപ്പിൾ സിഡാർ വിനീഗറാണ്. അപ്പോൾ ഇതും താരന് നല്ലതാണ്. അപ്പോൾ ആപ്പിൾ സിഡാർ വിനീഗർ നമുക്ക് ഒറിജിനൽ തന്നെ കിട്ടണം. ഇപ്പോൾ കണ്ടു കഴിഞ്ഞത് ഇതുപോലെ ഒരു കലങ്ങിയ ആ ഒരു പാകത്തിന് ഇരിക്കണ പോലെ അങ്ങനത്തെ ആപ്പിൾ സിഡാർ വിനീഗറാണ് നമുക്ക് എടുക്കേണ്ടത്. അതെ, വിത്ത് മദർന്നുണ്ടാവും. അപ്പോൾ അതാണ് ഒറിജിനലും ഓർഗാനിക്കും. ഓർഗാനിക് ആപ്പിൾ സിഡാർ വിനീഗർ വിത്ത് മദർ. ഇപ്പോൾ കടയിലെല്ലാം ഇത് കിട്ടുന്നുണ്ട്. പിന്നെ ഇത് അതിൻ്റെ അടിഭാഗം കണ്ടു കഴിഞ്ഞാൽ അടിയിൽ എന്തോ അങ്ങനെ കലങ്ങി ഇത് ഇരിക്കണ കണ്ടിട്ടില്ലേ, അപ്പോൾ അതുപോലെ വേണം. അപ്പോൾ ആപ്പിൾ സിഡാർ വിനീഗർ ഒരു 2 ടേബിൾ സ്പൂണും കൂടിയതിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ എസൻഷ്യൽ ഓയിൽസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചേർക്കാൻ. അതിപ്പോൾ എസൻഷ്യൽ അത് ടീ ഓയില് അല്ലെങ്കിൽ എന്തെങ്കിലും ലാവെൻഡർ ഓയില് ഉണ്ടെങ്കിൽ അതും ചേർക്കാം, ഓപ്ഷണലാണ്. പക്ഷെ ഞാൻ ചേർത്തിട്ടില്ല. നമ്മുടെ കക്കണ വേപ്പിൻ്റെ ആ ഒരു വെള്ളവും പിന്നെ ആപ്പിൾ സിഡാർ വിനീഗറാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടി രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാനിതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കുകയാണ്. ഒരു സ്പ്രേ ബോട്ടിൽ ഒരു ഗ്ലാസ് ബോട്ടിൽ തന്നെ എടുക്കാൻ നോക്കണം, കാരണം ഇതിൽ ആപ്പിൾ സിഡാർ വിനീഗറാണ്. അത് കാരണം ഈ പ്ലാസ്റ്റിക് ബോട്ടിലിൽ എടുക്കണ്ട, അല്ലെങ്കിൽ ഇത് സ്പ്രേ ബോട്ടിൽ ഇല്ലെങ്കിൽ ഒരു കപ്പിലോ എന്തെങ്കിലും ഒഴിച്ച് മിക്സ് ചെയ്താലും മതിയാവും. ഈ ഫേസ് പാക്കിൽ നമ്മൾ വേപ്പിൻ്റെ ഇല, അതായത് കക്കിണ വേപ്പിൻ്റെ ഇല, അതിൻ്റെ വെള്ളവും ആപ്പിൾ സിഡാർ വിനീഗറാണ് ഉപയോഗിച്ചത്. അപ്പോൾ ആപ്പിൾ സിഡാർ വിനീഗറും താരം പോകാൻ നല്ലതാണ്. പക്ഷേ ഞാൻ ആപ്പിൾ സിഡാർ വിനീഗർ മാത്രമായിട്ട് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് റിസൾട്ട് കിട്ടിയില്ല. താരൻ അത്ര ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ നമ്മുടെ നീം വേപ്പിൻ്റെ ഇലയുടെ ആ വെള്ളം തിളപ്പിച്ച ആ വെള്ളം കൂടി ചേർത്ത് ട്രൈ ചെയ്തപ്പോഴാണ് നല്ല ഒരു എന്താ പറയുക റിസൾട്ട് കിട്ടിയത്. അപ്പോൾ ഈ താരനുള്ള സമയത്ത് നല്ല ചൊറിച്ചിലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ചൊറിഞ്ഞ് ചൊറിഞ്ഞിട്ട് ഈ ചോര, ചില ആൾക്കാർക്ക് ചോര പൊടിയാറൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ടൈമിലൊക്കെ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മുടെ കറ്റാർവാഴ ഉണ്ടല്ലോ, അപ്പോൾ കറ്റാർവാഴ പൊട്ടിച്ചിട്ട് അതിൻ്റെ ആ ജെല്ല് അത് ആ പൊടിഞ്ഞ ചോര വരുന്ന പൊടി ചോര പൊടിഞ്ഞ് വരുന്ന ഭാഗത്ത്
നന്നായിട്ടൊന്ന് തേക്കുക. കാരണം ആ സമയത്ത് നമ്മൾ ഈ സ്പ്രേ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു എരിച്ചിലൊക്കെ ഉണ്ടാവും, കാരണം അതിൽ ആപ്പിൾ സിഡാർ വിനീഗറൊക്കെ ഉള്ള കാരണം. അപ്പോൾ കറ്റാർ വാഴയുണ്ട് ആ ചൊറിച്ച് നന്നായിട്ട് ആ ചോര പൊടിയുന്ന ഭാഗത്തൊക്കെ നന്നായിട്ട് തേച്ച് ഉരച്ച് കൊടുത്തതിന് ശേഷം അത് രണ്ട് ദിവസത്തിനുള്ളിൽ നല്ല കംപ്ലീറ്റ് ആയിട്ട് അത് ഉണങ്ങി പൊക്കോളും. അപ്പോൾ അതിന് ശേഷം ഈ ഒരു നമ്മുടെ ഈ സ്പ്രേ യൂസ് ചെയ്താൽ മതിയാവും. അപ്പോൾ ഇത് ചെറിയ കുട്ടികൾക്ക് യൂസ് ചെയ്യാം, വലിയ ആൾക്കാർക്ക് യൂസ് ചെയ്യാം, ആണുങ്ങൾക്ക് യൂസ് ചെയ്യാം, ഇത് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ സ്പ്രേ ആണ്. അപ്പോൾ അത് എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുക എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഈ സ്പ്രേ എങ്ങനെയാണ് യൂസ് ചെയ്യാന്ന് വെച്ചാൽ, നമ്മൾ തലേന്ന് മുടി നന്നായിട്ട് ചീന്തിയിട്ട് ചെറിയ ചെറിയ പാർട്ടീഷൻസ് എടുത്തിട്ട് നന്നായിട്ട് ആ തലയൂട്ടിയിൽ ആവുന്ന തരത്തിൽ ഫുള്ളായിട്ട് സ്പ്രേ ചെയ്യുക. താറിന് ഏത് ഭാഗത്താണുള്ള വെച്ചാൽ ആ സൈഡിൽ നന്നായിട്ടൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് കുറച്ചധികം തന്നെ സ്പ്രേ ചെയ്യുക. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഡെയിലി വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം എന്തായാലും ഇത് യൂസ് ചെയ്യണം, എന്നാലേ നല്ല റിസൾട്ട് കിട്ടുള്ളൂ. എന്നിട്ട് ഈ സ്പ്രേ ചെയ്തതിന് ശേഷം ഒരു 30 മിനിറ്റ് നേരം വെച്ചതിന് ശേഷം നമുക്ക് ഹെയർ വാഷ് ചെയ്യാം. ഇനി സൈനസ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അത്രയും നേരം വെക്കേണ്ട, ഒരു 10-15 മിനിറ്റ് നേരമൊക്കെ വെച്ചാൽ മതിയാവും. പിന്നെ ഇതിൽ ആപ്പിൾ സിഡാർ വിനീഗറിൻ്റെ ആ ഒരു മണം ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരു മണം വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് മൈൽഡ് ഷാമ്പു, അതായത് ബേബി ഷാമ്പു പോലത്തെ എന്തെങ്കിലും ഷാമ്പു നമുക്ക് തേക്കാം. അപ്പോൾ അതേ ഫുള്ള് ഞാൻ തലയിൽ തേച്ചിട്ടുണ്ട്, കെട്ടി വെച്ചിട്ടുണ്ട്, ഒരു അരമണിക്കൂർ ഇങ്ങനെ ഇരിക്കാം. പിന്നെ ഈ ഒരു വെള്ളം അത് നമുക്ക് മുഖത്തും സ്പ്രേ ചെയ്യാം, മുഖക്കുരു ഉണ്ടെങ്കിൽ അതിനും നല്ലതാണ്, അതൊരു ടോണറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ മുഖത്ത് ഫുള്ളായിട്ട് സ്പ്രേ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഹെയർ ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് ഹെയർ വാഷും ചെയ്യാം. അപ്പോൾ ഈ ഒരു റെമഡി നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഞാൻ എപ്പോഴും നാച്ചുറൽ പ്രോഡക്ട്സ് വെച്ചിട്ട് കാണിക്കുന്ന നാച്ചുറൽ പ്രോഡക്ട്സ് വെച്ചിട്ടാണ് ഇതെല്ലാം ഈ ടിപ്സും നമ്മുടെ ഫേസ് പാക്കും ഹെയർ കെയറും ഇതെല്ലാം കാണിക്കുന്നത്. കാരണം നമ്മൾ നാച്ചുറൽ ആയിട്ട് യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ് നമുക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഉണ്ടാവുക. കാരണം അത് നമ്മുടെ സ്കിന്നിനും നമ്മുടെ ഹെയറിനും ഒരു സൈഡ് എഫക്ട്സും ഒന്നും വരുത്താത്തതാണ് നമ്മൾ നാച്ചുറൽ പ്രോഡക്ട്സ് എല്ലാം. അപ്പോൾ അത് യൂസ് ചെയ്യണതാണ് ഏറ്റവും നല്ലത്. ഇത് വെച്ചിട്ട് ഞാൻ കെമിക്കൽസിനോട് അഗെയിൻസ്റ്റ് എന്നല്ല, കെമിക്കൽസ് യൂസ് ചെയ്യാറില്ല എന്നല്ല, എന്നാലും നമ്മൾ കൂടുതലും ഇതുപോലെ നമ്മുടെ ഹെയർ കെയറും സ്കിൻ കെയറിനൊക്കെ കൂടുതലായിട്ട് നമ്മൾ നാച്ചുറൽ പ്രോഡക്ട്സ് ആണ് നാച്ചുറൽ പ്രോഡക്ട്സ് യൂസ് ചെയ്യേണ്ടതാണ് നല്ലത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ആയിട്ട് ഷെയർ ചെയ്യണം. നമുക്ക് അടുത്ത വീഡിയോയിൽ ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടിൽ ദെൻ ടേക്ക് കെയർ ആൻഡ് ബൈ ബൈ.